ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പിൽ എങ്ങനെയാണ് നമുക്ക് റെക്കോർഡിംഗ് വോയിസ് അല്ലാതെ ഓൺ വോയിസ് തന്നെ എങ്ങനെയാണ് എക്കോ ആയി അയക്കുന്നത് എന്നാണ്. നമ്മൾ പല പാട്ട് ഗ്രൂപ്പിലൊക്കെയുള്ള ആൾക്കാരായിരിക്കും. ആ ഗ്രൂപ്പിൽ നിന്നും മിക്ക ഗ്രൂപ്പുകളിലും നമ്മളെ മഞ്ഞ കളറിലുള്ള അതായത് ഫോർവേഡ് MP3കൾ, നമ്മളെ ഫോർവേഡ് സോങ്ങുകൾ നമ്മൾ മറ്റുള്ള ആപ്ലിക്കേഷനിൽ പാടിയിട്ട് ഇതിലേക്ക് ഫോർവേഡ് ചെയ്യുന്ന അവർ അംഗീകരിക്കില്ല. അവർ ഓൺ വോയിസ് മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ലൈവായിക്കൊണ്ട് തന്നെ ഈ ഒരു വാട്സപ്പിലൂടെ നമുക്ക് എക്കോ വോയിസ് അയക്കാൻ കഴിയുക, അതുപോലെ എക്കോയിൽ നമുക്ക് പാടാൻ കഴിയുക എന്നാണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കുക. ഞാനിടുന്ന വീഡിയോകൾ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ ഒരു മെത്തേഡ് എന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനുവേണ്ടി കൂട്ടുകാരെ, നമുക്കൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. എക്കോ എന്നാണ് ആ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എക്കോ, ഇതാണ് ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. പ്ലേ സ്റ്റോറിൽ ലഭ്യമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിക്കൊണ്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. ആദ്യം ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഒരു ഇൻ്റർഫേസ് വരുന്നത്. എക്കോ എന്ന് പറയുന്നതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതിനകത്ത് ഈ സെറ്റിങ്സിനകത്ത് പോവുക. അതിനുശേഷം എക്കോ എഫക്റ്റ് എന്ന് കാണാം, ഇവിടെ ഓഫായി കിടക്കുന്നത്. ഇത് നമുക്ക് ഓൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വോളിയം ഓഫ് എക്കോ എന്ന് കാണാം. ഇത് എത്രത്തോളം എക്കോ വേണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കതിനനുസരിച്ച് എത്രത്തോളം എക്കോ വേണം എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 40 തന്നെ കിടക്കുകയാണ്, മാറ്റുന്നില്ല. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിലോട്ട് പോകാം. ഇതിന് ശേഷം നമുക്കിത് മിനിമൈസ് ചെയ്യാണ് വേണ്ടത്, ക്യാൻസൽ ചെയ്യരുത്. നമുക്ക് മിനിമൈസ് ചെയ്തിട്ട് ഇവിടെ മിനിമൈസ് ചെയ്ത് വെക്കാം. ശേഷം ബാക്ക് പോയി അതിനുശേഷം നമുക്ക് നമ്മളെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഞാൻ എൻ്റെ ഒരു വാട്സപ്പ് ചാറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓരോ സ്റ്റെപ്പും വളരെയധികം ശ്രദ്ധിച്ച് വേണം നമുക്ക് ചെയ്യാൻ. നമ്മൾ ചില പാട്ട് ഗ്രൂപ്പിലൊക്കെയാണ് നമ്മളുള്ളതെങ്കിൽ കുറച്ച് എക്കോട് കൂടി പാടുമ്പോൾ ചിലർ മഞ്ഞ കളറുള്ള വോയിസ് ആണെന്നുണ്ടെങ്കിൽ അവർ അംഗീകരിക്കില്ല, ഓൺ വോയിസ് വേണമെന്ന് പറയും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓൺ വോയിസ് തന്നെ നമുക്ക് നല്ല എക്കോ കൂടിയിട്ട് നമുക്ക് അവർക്ക് പാടി അയക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഓരോ സ്റ്റെപ്പും വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനൊരു വാട്സപ്പ് ചാറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മിനിമൈസ് ബട്ടൺ തന്നെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ഒത്തിരി രണ്ട് സ്ക്രീനിലിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മിനിമൈസ് ചെയ്ത് വെച്ചാൽ നമ്മൾ എക്കോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിലിവിടെ ഒരു 2 ഡോട്ട് കാണാം. പല ഫോണിലും പല തരത്തിലായിരിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സ്പ്ലിറ്റ് സ്ക്രീൻ എന്ന് കാണാം, കണ്ടില്ലേ, സ്പ്ലിറ്റ് സ്ക്രീൻ. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് നമ്മുടെ പകുതി സ്ക്രീനിലോട്ട് മാറിയതായിട്ട് കാണാൻ കഴിയും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വാട്സപ്പ് വീണ്ടും ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ചാറ്റ് ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. ഇനി ഇവിടെ നമ്മൾ ചെയ്യേണ്ടതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയി ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം ഇവിടെ മേലെ ഈ ഒരു എക്കോ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുക. അതിനുശേഷം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആവും. അപ്പോഴാണ് നമ്മളിവിടെ ഈ ഒരു റെക്കോർഡിംഗ് എന്ന് പറയുന്ന താഴത്തെ വാട്സപ്പ് റെക്കോർഡ് നമ്മൾ ഓൺ ചെയ്യേണ്ടത്. നമ്മൾ എക്കോ എന്ന ആപ്ലിക്കേഷനിൽ ആദ്യം നമ്മൾ പാടും. ആ സമയത്ത് നമ്മൾ വാട്സപ്പ് ഒന്നും ചെയ്യില്ല, വാട്സപ്പ് അവിടെ അങ്ങനെ ഉണ്ടായിരിക്കും. അതിനുശേഷം ഇത് പാടി കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ അത് ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആവും. ആ സമയത്ത് നമുക്ക് ഇവിടെ വാട്സപ്പ് റെക്കോർഡ് നമുക്കിവിടെ ഓൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ഇവിടെ മേലെ റെക്കോർഡ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് മൈക്കിൻ്റെ ഒക്കെ പെർമിഷൻ ഇവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് അലോ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ റെക്കോർഡ് ചെയ്യാം. പ്രസ് ചെയ്ത് പിടിക്കണം, അപ്പോഴേ അത് റെക്കോർഡ് ആവുകയുള്ളൂ. അതുപോലെ നമ്മൾ പാടിയ പാട്ട് നമുക്ക് വീണ്ടും കേൾക്കണമെന്നുണ്ടെങ്കിൽ, ഇതിൽ റെക്കോർഡ് ചെയ്ത് ഇവിടെ വീണ്ടും കേൾക്കണമെന്നെങ്കിൽ ഇവിടെ റീപ്ലേ എന്ന് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പാട്ട് വീണ്ടും പ്ലേ ആവുന്നതാണ്. അപ്പോൾ ആ സമയത്തും നമുക്കിവിടെ താഴെ വാട്സപ്പിൽ അത് റെക്കോർഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഞാനിവിടെ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. മോഹം കൊണ്ടു നാം ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി ദൂരെ നീലി. മോഹം മോഹം കൊണ്ടു നാം ദൂരേതോ ഈണം പൂത്തനാൾ മധു. ഇത് നമുക്കിവിടെ കണ്ടില്ലേ, അതിവിടെ പ്ലേ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാട്ട് ഇവിടെ റെക്കോർഡായി കഴിഞ്ഞു. ഇനി നമുക്കിത് എങ്ങനെയാണ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യാമെന്നാണ് നോക്കാൻ പോകുന്നത്. ഇത് നമുക്കിവിടെ റീപ്ലേ എന്ന് കാണാം. ഇതിൽ പ്ലസ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ വാട്സപ്പിൽ റെക്കോർഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, മോഹം മോഹം കൊണ്ടു നാം ദൂരെ
ഇപ്പോൾ നമ്മളിവിടെ ആ ഒരു സോങ് ഇതിലേക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിവിടെ പ്ലേ ആയ സമയത്ത് തന്നെ ഇവിടെ വാട്സപ്പിൽ അത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമ്മളത് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് വാട്സപ്പിൽ കണ്ടില്ലേ, ഇതിപ്പോൾ സാധാ വോയിസ് ആയിട്ടാണ് നമുക്ക് സെൻഡ് ആയിട്ടുള്ളത്. ഇവിടെ നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നമുക്ക് ഇവിടെ താഴെ വാട്സപ്പിൽ പ്ലേ ചെയ്ത് നോക്കി കഴിഞ്ഞാലും ആ ഒരു എക്കോഡ് കൂടിയിട്ട് നമുക്ക് വോയിസ് സെൻഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അറിവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുമ്പോഴേക്കും കൂട്ടുകാരെ ബൈ.